ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്, ചിരട്ടമാല. അപ്പോൾ ഈ ചിരട്ടമാല നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാത്രം എടുക്കുക. അതിലോട്ട് ഞാനിവിടെ ഒരു 3 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അര കപ്പ് പഞ്ചസാര നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പഞ്ചസാര നന്നായിട്ട് മെൽറ്റാണ് വരെ ഇളക്കണം. അതിനിടയിൽ നമുക്ക് 2 ഏലക്കായ എടുത്തിട്ട് ചതച്ചിട്ട് അതിൻ്റെ കുരു മാത്രം ഇട്ട് കൊടുക്കട്ടോ. നന്നായിട്ട് ഇളക്കിയിട്ട് അതിലോട്ട് അര കപ്പിൽ 2 കപ്പ് മൈദപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 1 കപ്പ് മൈദപ്പൊടി കേട്ടോ. ഇത് അര കപ്പിൻ്റെ കപ്പായ കാരണം 2 കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്കിതാ ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടും. ചിലപ്പോൾ പൊടി കൂടി അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ കൺസിസ്റ്റൻസി ആക്കി എടുക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിലോട്ട് ബേക്കിംഗ് സോഡ, ഒരു നുള്ളുപ്പ് ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ അടുപ്പത്ത് ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നേ നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലത്തെ ഒരു ചിരട്ട, തേങ്ങ ചിരകിയ ഒരു ചിരട്ട ആവശ്യമാണ് കേട്ടോ. നമ്മൾ തേങ്ങ ചിരകി ലാസ്റ്റ് ആ ചിരട്ട നന്നായി വൃത്തിയാക്കി എടുത്താൽ മതി. എന്നിട്ട് അതിൽ കുറച്ച് ഓയിൽ എന്തെങ്കിലും ഒന്ന് തേച്ച് പരത്തി കൊടുക്കുക. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ ചിരട്ടൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ കൂട്ടി വെച്ച മാവില്ലേ അത് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ മുന്നേ ആ ഓട്ടം നന്നായിട്ട് അടച്ചു പിടിക്കണം കേട്ടോ. എന്നിട്ടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് എണ്ണ നല്ല ചൂടാവണം കേട്ടോ. എന്നിട്ടാണ് ഒഴിക്കേണ്ടത്. എന്നിട്ട് ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ ചുറ്റി കൊടുക്കാം. ശരിക്കും ഒഴിക്കാനൊരു ഇത് വേണം, നാക്ക് വേണം. എന്നിട്ട് നമ്മൾ ഒന്നുണ്ടായി വന്നാൽ അങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കാം. ഇത് ഒരുപാട് സമയമൊന്നും വേണ്ട, വേഗം ആയി കിട്ടും. അപ്പോൾ ഇതിൻ്റെ കളറ് മാറി വരുന്നുണ്ട്. അപ്പോൾ ഒന്നുണ്ട് ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിത് കോരിയെടുക്കാം. നമുക്ക് ബാക്കിയുള്ള മാവും കൂടെ ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. കണ്ടോ, നമ്മുടെ ചിരട്ടമാല ഇവിടെ റെഡിയായി. നല്ല എളുപ്പമാണ് കേട്ടോ അത് ഉണ്ടാക്കാൻ. വൈകുന്നേരങ്ങളിലൊക്കെ വേഗം ഉണ്ടാക്കാം നമുക്ക്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ അടിയിൽ കാണുന്ന ചുവപ്പ് ബട്ടൺ അമർത്തണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ്.